ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഹരിദാസ് കാർഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. കുറച്ച് കോമൺ ആയിട്ടുള്ള ലോ കോസ്റ്റ് പ്ലാന്റുകളാണ് ഇന്ന് ഞാൻ സെയിലിനിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. DTDC കൊറിയർ വഴിയാണ് പ്ലാൻസൊക്കെ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആവശ്യമുള്ളവർക്കാണെങ്കിൽ അതും മുന്നേ കൂട്ടി നമ്മൾ പ്ലാൻസ് ഒക്കെ നമ്മൾ ക്യാഷൊക്കെ അടച്ച് അഡ്രസ്സൊക്കെ അയച്ചു കഴിയുമ്പോൾ നമ്മളോട് പറയണം. സ്പീഡ് പോസ്റ്റാണ് വേണ്ടതെങ്കിൽ അത് പറയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കും DTDC ആണ് അയക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അറിയാതെ നമ്മൾ DTDC അയച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് നേരത്തെ പറയണം. പിന്നെ ഗൂഗിൾ പേ വഴിയൊക്കെ ആയിട്ടാണ് കേട്ടോ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനുള്ള പ്ലാന്റുകൾ കേട്ടോ. ഇന്നലെ എല്ലാ പ്ലാന്റ്സും 30 രൂപയും 30 രൂപയിൽ താഴെയുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നും റേറ്റ് പ്രത്യേകമായിട്ട് എടുത്ത് പറയണില്ല. 30 രൂപ, പിന്നെ ചില പ്ലാന്റ്സുകളൊക്കെ 20 രൂപ. അപ്പം നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളത് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ അത്. പേര് ഞാൻ ഓർക്കുന്നില്ല. ഇതൊക്കെ എപ്പിസിയ പ്ലാന്റാണ്, കോമൺ ആയിട്ട് കാണുന്ന എപ്പിസിയാണ് കേട്ടോ. റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതും ഇത് പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് വെറൈറ്റി ഉള്ളൂ. ഇതൊരു തരം സ്പൈഡർ പ്ലാന്റാണ്. ഇത് ഇത്തിരിയും കൂടി റയറായിട്ടുള്ളൊരു സ്പൈഡർ പ്ലാന്റാണ് കേട്ടോ. സാധാരണ കോമൺ ആയിട്ട് കാണുന്നതല്ല. പിന്നെ ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ലെമൺ കളർ വരുന്നൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. ഇതൊരു പീലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ കമ്പൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇതൊരു സ്വീറ്റ് പൊട്ടറ്റോ അതിൻ്റെ പ്ലാന്റാണ്. ഇതും കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ക്രീപ്പിംഗ് ചാർലിയാണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളായതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമാവുണ്ടോയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പേര് പറയണത്. ഇത് നമ്മുടെ എൻജോയ് പോത്തോസ് ആണ്. ഇതൊക്കെ ഞാൻ ഈ പ്ലാന്റുകളൊക്കെ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത് ഞാൻ വീട്ടിൽ വളർത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നമ്പേഴ്സൊന്നും ഉണ്ടാവില്ല. എല്ലാം കുറച്ച് കുറച്ച് പ്ലാന്റുകളുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ഇത് വേരിഗേറ്റഡ് പനിക്കൂർക്കയാണ് കേട്ടോ. ഇത് നല്ല രസാട്ടോ കാണാനായിട്ട്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ മൈക്കൻസ് എന്ന് പറഞ്ഞിട്ട് പ്ലാന്റാണ്. കണ്ടത് നല്ല വെൽവെറ്റ് ആയിട്ടിരിക്കുന്ന ഇലകളാട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഇലയൊക്കെ കാണാനായിട്ട്. ആ ഇളം ഇല കിളന്ത ഇലയാണ്. കുറച്ചും കൂടി നല്ല വെൽവെറ്റ് ടച്ച് ഉള്ളത് കേട്ടോ. ഇത് കോമൺ ആയിട്ട് കാണുന്ന കലേഡിയം പ്ലാന്റാണ്. ഇതിനൊക്കെ 20 രൂപ ഉള്ളൂ കേട്ടോ. 20 രൂപയുള്ളതും 30 രൂപ ഉള്ളതും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിൻ്റെ വില എടുത്തെടുത്ത് പറയാത്തത് കേട്ടോ. ഇത് നല്ല രസമല്ലേ. താറാവിൻ്റെ കാല് പോലെ ഇരിക്കണം അല്ലേ. ഇതിൻ്റെ ഇല കാണാനായിട്ട് ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. നല്ല നമ്മൾ സ്റ്റെമ്മിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ പടർന്ന് നല്ല ഭംഗിയിലുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. വയലറ്റ് ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഇത് മഞ്ഞ കളർ പൂവുണ്ടാവുന്ന എപ്പിസിയ പ്ലാന്റാണ് കേട്ടോ. പൂവുണ്ടാവാനുള്ള സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. പിന്നെ ഇത് മറ്റേ ഒരു റെഡ് കളർ പ്ലാന്റാണ്. ഇത് നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാട്ടോ ഇതൊക്കെ. ഇതിനൊക്കെ 20 രൂപയുള്ളൂ കേട്ടോ ഈ പ്ലാന്റിനൊക്കെ. ഇത് നമ്മുടെ എന്താണ് പറയുക, പെപ്പറോമിയ, വേരിഗേറ്റഡ് പെപ്പറോമിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് സിങ്കോണിയം. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം കുറച്ച് പ്ലാന്റുകളുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേഗം വേഗം എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതൊന്നും ഒട്ടും ഇല്ലാത്ത ആൾക്കാർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ബിഗോണിയ പ്ലാന്റാണ്. പിങ്ക് കളർ ബിഗോണിയ. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. ഇത് ഒന്ന് രണ്ട് പീസ് എങ്ങാണ്ട് ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഈ പ്ലാന്റ്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. കോമൺ ആയിട്ട് കാണുന്ന കലാത്തിയാണ്. മിക്കവരുടെ കയ്യിലും ഉണ്ടാവും. നന്നാലും ഇല്ലാത്തവരുണ്ടെങ്കിൽ അയച്ചോളൂ. അപ്പോൾ അവർക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഹാങ്ങിങ് ബിഗോണിയാണ്. പിങ്ക് കളർ തന്നെ വരുന്നതും സിൽവറും പിങ്കൊക്കെ കൂടിയിട്ടുള്ളൊരു ഹാങ്ങിങ് ബിഗോണിയാണ് കേട്ടോ. കണ്ടോ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതും കുറച്ച് പ്ലാന്റുകൾ തന്നെ ഉള്ളൂ. ഇത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ലിപ്സ്റ്റിക് പ്ലാന്റൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാവും. എന്നാലും ഇല്ലെങ്കിലോ ആർക്കെങ്കിലുമൊക്കെ ഇല്ലാത്തവരുണ്ടാവുമല്ലോ. തുടക്കക്കാരൊക്കെ ഇപ്പോൾ ചെടികളൊക്കെ ഇപ്പോൾ തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഇത്തിരി റയറായിട്ടുള്ളൊരു ബിഗോണിയ പ്ലാന്റാണ് കേട്ടോ. ഇത് അങ്ങനെ എല്ലാവരുടെയും കയ്യിലുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ഇതിന് ചെറിയ പ്ലാന്റാണ് കേട്ടോ ഒക്കെ, ഇതൊക്കെ ഇത്തിരി അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റിനാണ് 30 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നത് കേട്ടോ, 30 രൂപയുള്ളൂ കേട്ടോ. ഇതും ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല ഇതെന്താണെന്ന്. ഇത് നമ്മുടെ ഫിഷ് ബോൺ കലാത്തിയാണ്. ഇതിന് 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റാണ്. ഇപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ പറയരുത് 30 റേറ്റ് കുറയുമ്പോൾ പ്ലാന്റിൻ്റെ സൈസും കുറവായിരിക്കും, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഫിലോട്രണ്ടോണ്ട് ബെർക്കിനാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് ഇത് 20 രൂപയ്ക്കാണ് കേട്ടോ ഞാനിത് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റും ബിഗോണിയ പ്ലാന്റാണ്. ഇതും തീരെ ചെറിയ പ്ലാന്റ് തന്നെയാണ്, 3 ലീഫൊക്കെ ഉള്ളൂ. ഇതിന് 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഈ റയറായിട്ടുള്ള ബിഗോണിയൊക്കെ 2 പീസ് 3 പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒന്നുകൂടി പറയാം, ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് പിക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതും അല്ലാതെയും കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമ്മളുടെ സെയിലിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന വേറെ ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നോളൂ. അത് ഞാനിപ്പോൾ ഇതിൽ റേറ്റൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടവരൊക്കെ, പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി പറയാണ്, എല്ലാവരും ദയവ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. എല്ലാവരും പിക്ക് ഇട്ട് തരാൻ പറയുന്നത് കൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയുന്നതാണ്. എല്ലാവർക്കും പ്ലാന്റ്സ് ആവശ്യപ്പെട്ട് ചോദിച്ചിട്ട് പിക്ക് ഇട്ട് കൊടുക്കാൻ പറയും. എല്ലാവർക്കും പിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.